അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر. كلا سوف تعلمون ثم كلا سوف تعلمون. كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. صدق الله العظيم وبلغ رسوله النبي الكريم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى. يا واسع الكرم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. ايتوم ادرنيرايا سيد اورغل കുഞ്ഞു ഉസ്താദ് അവർകൾ, സദസ്സിലിരിക്കുന്ന കാരണവന്മാർ, മുത്താലിം സുഹൃത്തുക്കൾ, യുവാക്കൾ, പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സംഗമം ഇരുവീട്ടിലും ഉപകരിക്കുന്ന സംഗമമായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശരിയായ വാക്താക്കളായി അള്ളാഹു നമ്മളെ സ്വീകരിക്കുകയും ദീനനുസരിച്ച് ജീവിക്കുകയും പരിശുദ്ധമായ ദീനിൻ്റെ ആശയാദർശങ്ങൾ മുറുകെ പിടിച്ച് ജീവിച്ച് മരിക്കുന്ന സ്വാലിഹീങ്ങളെ അള്ളാഹു നമ്മേക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ മഹത്തായ ഈ പരിപാടി വളരെ ഭംഗിയായി, പ്രതീക്ഷിച്ചതിൽ ഉപരി അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്താനും ബഹുമാനപ്പെട്ട മഷ്ഹൂദ് സഖാഫി ഉസ്താദ് അവർക്ക് നന്നായി അവതരിപ്പിക്കാനും കാലാവസ്ഥ നമുക്ക് അള്ളാഹു തആല അനുകൂലമായ രൂപത്തിലാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ പള്ളിയുടെ ഖബർസ്ഥാനിൽ വിശ്രമിക്കുന്ന കഅബുൽ അഹ്ബാർ തങ്ങളടക്കം എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തിന് ഇതിൻ്റെ കുളിരും സന്തോഷം അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്നിൽ അർപ്പിതമായത് ഈ മഹത്തായ ഈ മജ്ലിസ്, ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുക എന്നതാണ്. ആദ്യമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ ഈ വാക്കിൻ്റെ ആയത്തിൻ്റെ ആയത്തുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യവർഗത്തെ, ജിന്നുവർഗത്തെ സൃഷ്ടിച്ചത് അല്ലാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്. അവൻ്റെ ദീന് മുറുകെ പിടിച്ച് ജീവിച്ച് അവൻ്റെ സ്വർഗത്തിൻ്റെ അഹലുകാരിൽ പെടണം. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടിയാണ്, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വേണ്ടിയാണ് അല്ലാഹു അവൻ്റെ
വിശാലമായ ഏഴ് ആകാശങ്ങളും ഭൂമികളും അതിനേക്കാൾ വലിപ്പത്തിൽ അള്ളാഹു സംവിധാനിച്ച ഒരു സ്വർഗമുണ്ട്. ആ സ്വർഗത്തിൽ നമ്മൾ കാലുകുത്തിയാൽ മാത്രമേ നമുക്ക് ആശ്വസിക്കാൻ സമാധാനിക്കാൻ വകയുള്ളൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും അവൻ്റെ ജന്നാത്തു നഈമിൽ ഒരിടം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ മുഴുവനും അള്ളാഹുവിൻ്റെ വിശാലമായ ആ സ്വർഗത്തിൽ എത്തുക എന്നതാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ മനുഷ്യനും മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ എല്ലാവർക്കും അള്ളാഹു അവൻ്റെ സ്വർഗത്തിൽ ഒരു സീറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ എല്ലാവർക്കും അള്ളാഹു നരകത്തിൽ ഒരു സീറ്റ് നൽകിയിട്ടുണ്ട്. പക്ഷേ സ്വർഗത്തിലെ സീറ്റ് അള്ളാഹു തര നൽകുന്നത് അവനിൽ വിശ്വസിച്ച് അവൻ വിശ്വസിക്കാൻ പറഞ്ഞ കാര്യങ്ങളെ കൊണ്ടും ആളുകളെ കൊണ്ടുമൊക്കെ വിശ്വസിച്ച് പരിശുദ്ധമായ ഈമാനും ഇസ്ലാമും ആ 11 കാര്യങ്ങൾ അതിനോടനുബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ എല്ലാം ഉൾക്കൊണ്ട് മനസ്സിൽ ഉറപ്പിച്ച് അത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വിശ്വാസത്തിലും നമ്മൾ കൊണ്ടുവരുമ്പോൾ മാത്രമാണ് നമ്മളൊരു മുസ്ലിം ആകുന്നത്. അമൈ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, ഇസ്ലാമല്ലാത്ത ഒരു മതം ആരെങ്കിലും മതമായി സ്വീകരിച്ചാൽ അള്ളാഹു ഒരിക്കലും അത് സ്വീകരിക്കുകയില്ല. വൻ പരലോകത്ത് പരാജയപ്പെട്ടവരുടെ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിലായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കുന്ന യുഗം പരിശുദ്ധമായ ഈ ദീൻ പരിശുദ്ധമായ ദീനിന്റെ ഈ തറവാട്ടിൽ ജനിച്ച എത്രയോ ആളുകൾ ദീന് ഉൾക്കൊള്ളാതെ ദീന് വലിച്ചെറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ദീനിന്റെ നിയമങ്ങൾ നമ്മുടെ ജീവിതത്തിലുടനീളം പാലിക്കൽ ഒരു വിശ്വാസിക്ക് ബാധ്യതയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാവല് ചോദിച്ച ദുആയിൽ നമുക്ക് കാണാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനന്നാർ വമാ ഖറബ ഇലൈഹാ. ഞാൻ നരകത്തെ കുറിച്ച് നിന്നോട് കാവല് ചോദിക്കുന്നു. ആ നരകത്തിലേക്ക് അടുപ്പിക്കുന്ന, ആ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന വിശ്വാസങ്ങൾ, കർമ്മങ്ങൾ, വാക്കുകൾ, ഇതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ തറവാട്ടിൽ ജനിച്ച, മുസ്ലിം തറവാട്ടിൽ ജനിച്ച എത്രയോ മക്കൾ ഈ ദീന് വലിച്ചെറിഞ്ഞുകൊണ്ട് മറ്റു പലരുടെയും കൂടെ പോകുന്നത് നിത്യസംഭവമായി വരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. അള്ളാഹുവിന്റെ ഈ ദീൻ അല്ലാതെ നമ്മൾ ജീവിച്ചാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ദുനിയാവിൽ നമ്മൾ എത്ര വലിയ ആളാണെങ്കിലും എത്ര വലിയ സമ്പന്നനാണെങ്കിൽ പോലും നിശ്ചിത സമയം കഴിഞ്ഞുപോയാൽ നമുക്കിവിടെ നിന്ന് താമസിക്കാൻ പിന്നെ അധികാരമില്ല. നമ്മളെ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകും. അഥവാ നമുക്ക് ഈ ദുനിയാവിന്റെ, കാണുന്ന ദുനിയാവിന്റെ ആയുസ് ഖലീലാണ്. ഈ പ്രപഞ്ചത്തിന്റെ ആയുസ് അള്ളാഹു തആല വെച്ചത് ഖലീലാണ്, കുറച്ച് സമയമേ ഉള്ളൂ. അതിൽ ജീവിക്കുന്ന മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും ഒക്കെ ആയുസ് ഖലീലും മിൻ ഖലീൽ, വളരെ കുറച്ച് മാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കുറഞ്ഞ ആയുസിനുള്ളിൽ നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് അള്ളാഹു തആല നിശ്ചയിച്ച ആ സ്വർഗത്തിലായിരിപ്പിടം, അത് നമുക്ക് നേടിയെടുക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അതിന് ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ ഉടനീളം വേണ്ടത് ഒന്ന് പ്രാർത്ഥനയാണ്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, വിശ്വാസിയുടെ ആയുധമാണ് പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്തിനാണിത് പറയുന്നത്? ഇന്ന് നമ്മുടെ ഈ തറവാട്ടിൽ ജനിച്ച ആളുകൾ, ഒരുപാട് മക്കള്,
ഒരുപാട് സഹോദരിമാര് സഹോദരന്മാര് പരിശുദ്ധമായ ദീന് പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് അതിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കത് സംഭവിക്കാതിരിക്കാൻ നമ്മൾ നിരന്തരം നമ്മുടെ പ്രാർത്ഥനകളിൽ മറ്റും അള്ളാഹുവോട് നമ്മൾ തേടിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു എന്നെ നീ ഒരു മുസ്ലിമായി ജീവിപ്പിച്ച് മുസ്ലിമായി മരിപ്പിക്കണമേ എന്ന് നമ്മൾ ദുആ ചെയ്യണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഒരു ജീവിതത്തിന്റെ തുടക്കം അഥവാ തഹജ്ജുദ് പാതിരാത്രി തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ദുആയിൽ നമുക്ക് കാണാം. നമ്മളൊക്കെ ദുആ ചെയ്യുന്നതിന്റെ ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ഈ പ്രാർത്ഥനയുടെ അതിൽ നിന്ന് അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുന്നു, റബ്ബി ലാ തുസിഗ് ഖൽബി ബഅദ ഇദ് ഹദൈതനി. അല്ലാഹുവേ, നീ എന്നെ സന്മാർഗത്തിലാക്കിയതിന് ശേഷം എന്റെ ഹൃദയത്തെ എന്റെ മനസ്സിനെ നീ അതിൽ നിന്ന് ഈമാൻ നീ ഊരിക്കളയരുത് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം, ആരാണ് ഈ ദുആ ചെയ്യുന്നത്? ഒരിക്കലും മതഭ്രഷ്ട് മതനിഷേധം സംഭവിക്കാൻ ഒരു സാധ്യതയുമില്ല. അല്ലാഹു തആല നിശ്ചയിച്ച പ്രവാചകന്മാർ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും അല്ലാഹു നൽകിയ 100 പ്രഭ ഈമാൻ കെട്ടുപോകുന്ന പ്രശ്നമേയില്ല. എന്നിട്ടും അവരുടെ ജീവിതത്തിൽ അവർ ഒരു ദിവസത്തിന്റെ തുടക്കം റബ്ബിലാ തുസിഗ് ഖൽബി ബഅദ ഇദ് ഹദൈതനി, അല്ലാഹു നീ എന്നെ സന്മാർഗത്തിലാക്കിയതിന്റെ ശേഷം നീ എന്നെ ഈ മതത്തിൽ നിന്ന് ഈ ഹിദായത്തിൽ നിന്ന് എന്റെ ഹൃദയത്തെ നീ ഉരിക്കളയരുതെന്ന് ദുആ ചെയ്യുമ്പോൾ, പ്രിയപ്പെട്ടവരെ, എന്തിനാണ് അള്ളാഹുവിന്റെ സ്വലങ്ങൾ ദുആ ചെയ്ത് നമ്മളെ പഠിപ്പിക്കാനാ? ഹൃദയം എന്ന് പറയുന്നത് അതിന്റെ സ്വഭാവം, ഹൃദയം എന്ന് പറഞ്ഞാൽ കൽബാണ്, കൽബി എന്ന വാക്കിൽ നിന്നാണ്, അതാണ് നമ്മുടെ ഹൃദയം. ആ കൽബിന്റെ സ്വഭാവമാണ് ഇൻഖിലാബ്, മറിയുക എന്നുള്ളത്. കൽബ് ഇങ്ങനെ ഉറച്ചു നിൽക്കാത്തൊരു വസ്തുവാണ്. അവിടെ നിന്ന് കേട്ടാൽ അത് ശരിയാണെന്ന് വിശ്വസിക്കും. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം ലാ തഖുദുഹു സിനതുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാത്തി മാ ഫിൽ അർദ്
അന്ദ അല്ലദി യസ്ഫൗ ഇൻദഹു ഇല്ലാ ബിഇസ്നിഹി യഅലമു മാ ബൈന ഐദിഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുഹു യഊദുഹു ഹിഫ്ളുഹു മാ ഹുവ അലീം. അപ്പോൾ നമ്മുടെ ഹൃദയം, ഹൃദയത്തിൻ്റെ സ്വഭാവമാണ് മറിയുക എന്നുള്ളത്. ഇങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഇങ്ങനെ മാറി മറിഞ്ഞു വരും. മരുഭൂമിയിലൊരു തുവലിനോട് അള്ളാഹുവിൻ്റെ റസൂൽ ഉപമിച്ചത്, ഒരു തുവൽ അതൊരു ഭാഗത്തു നിന്ന് കാറ്റടിച്ചാൽ മറ്റൊരു ഭാഗത്തേക്ക് പാറും, അവിടുന്ന് ഇങ്ങോട്ട് കാറ്റടിച്ചാൽ ഈ ഭാഗത്തേക്ക് പാറും. ഈ ഒരു സ്വഭാവമുള്ള വസ്തുവാണ് ഹൃദയം. അതുകൊണ്ട് നമ്മുടെ ഹൃദയം എപ്പോഴും അള്ളാഹുവിൻ്റെ ദീനിൽ ഉറപ്പിച്ച് നിർത്തണം. അതിനായുള്ള ആയുധങ്ങൾ നമ്മൾ എടുക്കണം. ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്നിന്റെ സമുദായം, ഈ മക്കൾ, പ്രത്യേകിച്ച് വളർന്നു വരുന്ന മക്കളൊക്കെ, പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദീനിൽ നിന്ന് തെറിച്ചു പോകുന്നത് നമുക്ക് കാണുന്നത് വളരെ സങ്കടകരമാണ്. അതുകൊണ്ട് നമ്മൾ, നമ്മുടെ മക്കൾ എല്ലാവരും പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ വളരെ കർശനമായി നമ്മൾ പാലിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിന്റെ ദുആ നേരത്തെ പറഞ്ഞല്ലോ, റസൂലുള്ളാഹി തങ്ങളുടെ ദുആയിൽ പ്രധാനപ്പെട്ടതാണ്, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി, ഹൃദയങ്ങൾ മാറ്റിമറിക്കുന്നവനായ അല്ലാഹുവേ, എൻ്റെ ഹൃദയത്തെ നീ അലാ ദീനിക്ക്, നിന്റെ പരിശുദ്ധമായ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തേണമേ എന്ന്. ഒരിക്കലും ദീനിൽ മാറ്റങ്ങളോ മറ്റു സംഭവിക്കാൻ ഇടമില്ലാത്ത അല്ലാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും സുജൂദിൽ, തഹജ്ജുദിലും മറ്റുമൊക്കെ സുജൂദിലായി പ്രാർത്ഥന വർദ്ധിപ്പിക്കാറുണ്ടായിരുന്നു. ഹദീസിൽ നമുക്ക് കാണാം, എങ്കിൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിന് നമുക്ക് എത്താൻ ഈ പ്രാർത്ഥനകളൊക്കെ നമ്മളെ ഹൃദയം മാറി മറിയാതിരിക്കാൻ, അല്ലാഹുമ്മ സബ്ബിത് ഖൽബി അലാ ദീനിക്, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി മുസർഫൽ ഖുലൂബി സർഫ് അലാ ത്വാഅത്തിക്ക് എന്ന പ്രാർത്ഥനയ്ക്ക് അള്ളാഹുവിൻ്റെ റസൂലിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു എങ്കിൽ, പ്രിയപ്പെട്ടവർ, അവിടുത്തെ ഉമ്മത്തുകളായ നമ്മൾ ഈ പ്രാർത്ഥനകൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു ചിട്ടയായി നമ്മൾ പാലിച്ചാൽ നമ്മുടെ ഈ മതത്തിൽ നിന്ന് മതഭ്രഷ്ടി സംഭവിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാവൽ ഏർപ്പെടുത്തും. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ, ഇന്നത്തെ തലമുറ എന്ന് പറയുന്നത് തീരെ മനസ്സുറപ്പില്ലാത്തൊരു മക്കളാണ്. എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നാൽ, എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ അതിൻ്റെ പേരിൽ ജീവനൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മുടെ മക്കൾക്ക് നമ്മൾ പ്രത്യേകം ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അവരെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഇന്നത്തെ മാധ്യമങ്ങളിലൂടെയും മറ്റും നമുക്കറിയാൻ കഴിയുന്ന ഒരുപാട് സംഭവങ്ങൾ, നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ മക്കൾ, എൻ്റെ നാടിൻ്റെ തൊട്ടടുത്ത് ഒരു യുവാവ് ജീവനൊടുക്കി, ഒരു 10, 18, 19 വയസ്സുള്ള ഒരു യുവാവ് ജീവനൊടുക്കിയത് തൻ്റെ കാമുകി തൻ്റെ ഇതിൽ നിന്ന്, അവർ തമ്മിലുള്ള ആ അനുരാഗത്തിൽ നിന്ന്, പ്രേമത്തിൽ നിന്ന് പിന്തിരിഞ്ഞതിൻ്റെ പേരിൽ അത് സഹിക്കാൻ കഴിയാതെ ആ കുട്ടി ജീവനൊടുക്കിയത് നമ്മുടെ തറവാട്ടിൽപ്പെട്ടതാണ്. മറ്റൊരു കുട്ടി, ഒരു പെൺകുട്ടി സ്കൂളിൽ നിന്ന് ഇപ്പോഴുമൊക്കെ, അതുപോലെ കോളേജിലുമൊക്കെ കുട്ടികളെ ടൂറ് കൊണ്ടുപോകാറുണ്ട്, പഠനയാത്ര എന്ന പേരിൽ. ശരിയായ രൂപത്തിൽ പഠനയാത്ര സംഘടിപ്പിക്കാറുണ്ട്, അല്ലാത്ത യാത്രകളും സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ പിതാവ് പറഞ്ഞു, മോളെ നമുക്ക്, ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം നമുക്ക് ഒരുമിച്ച് യാത്ര പോകാം, മോള് തൽക്കാലം ആ യാത്രയിൽ പോകേണ്ടതില്ല, അതിന് കാശ് കൊടുക്കാത്തതിൻ്റെ പേരിൽ. 10, 15 വയസ്സുള്ള കുട്ടി, അതിൽ 16 വയസ്സുള്ള പെൺകുട്ടി ജീവനൊടുക്കി. പ്രിയപ്പെട്ടവരെ, ഈ കുട്ടികൾ ജീവനൊടുക്കുന്നത് അവരിലേറ്റ ആ ഒരു ടെൻഷന് പരിഹാരം കാണാനാണ്. പ്രിയപ്പെട്ടവരെ, മുസ്ലിമീങ്ങളായ നമ്മൾ ചിന്തിക്കുക, ആത്മഹത്യ ഒന്നിനും പരിഹാരമേയല്ല. നമുക്ക് വരുന്നൊരു ടെൻഷന്റെ പേരിൽ ജീവനൊടുക്കിയാൽ നമുക്ക് സംഭവിക്കുന്നത് അതിഭയാനകമായ ശിക്ഷയാണ്. ഒരു മനുഷ്യൻ, അവൻ്റെ പ്രായപൂർത്തിയായ ഒരാൾ ജീവനൊടുക്കി കഴിഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, അയാളെ ഈമാനയ അയാൾ അല്ലാഹു തആല ഊരിയെടുക്കും.
പിന്നെ ആ ഇമാൻ തിരിച്ചു വരാത്ത രൂപത്തിലായിരിക്കും അയാൾ അയാളുടെ ജീവൻ അയാൾ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, ഉമ്മമാരെ, എല്ലാവരോടും ഉണർത്താനുള്ളത്, ടെൻഷൻ വന്നതിന്റെ പേരിൽ നമ്മുടെ ജീവൻ നമ്മൾ നശിപ്പിക്കരുത്. അത് മുഖേന നമുക്ക് ലഭിക്കുന്നത്, നേരത്തെ പറഞ്ഞല്ലോ, നരകത്തിൽ നമുക്കൊരു സീറ്റ് അവിടെയുണ്ട്, ആ സീറ്റിലേക്ക് നമ്മൾ ഒരിക്കലും എത്താൻ പാടില്ല. അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന, അതിലേക്ക് കാരണമാകുന്ന ഏത് പ്രവർത്തനം ഉണ്ടായാലും പ്രിയപ്പെട്ടവരെ, നമ്മൾ അത് ഒരിക്കലും ചെയ്തു പോകരുത്. അതുകൊണ്ട് നമുക്ക് ഒരു പരിഹാരവുമില്ല. നമ്മുടെ ജീവൻ നശിപ്പിച്ചു എന്ന് മാത്രമല്ല, കാലാകാലം അയാൾ അതേ ശിക്ഷ അനുഭവിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്റെ ശബ്ദം കേൾക്കുന്നവരെ, നമ്മൾ ആത്മഹത്യ ചെയ്യരുത്. ആത്മഹത്യ ചെയ്ത പലരെയും നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. രക്ഷപ്പെട്ട ആളുകൾ ഒന്ന് രണ്ടാൾ നമ്മുടെ ദൃഷ്ടിയിൽ, നമ്മുടെ അറിവിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരാൾ ആത്മഹത്യ ചെയ്ത് അബദ്ധത്തിൽ അതിൽ രക്ഷപ്പെട്ടാൽ പിന്നെ അയാളോട് ചോദിച്ചു നോക്കിയാൽ മനസ്സിലാകും അതിന്റെ ഭയാനകത, അതിന്റെ ഗൗരവം എത്രയാണ്. നമ്മുടെ അറിവിൽപ്പെട്ട ഒരു പെണ്ണ്, വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് കുട്ടികളുള്ള ഒരു പെണ്ണ്, ഒരു സുപ്രഭാതത്തിൽ അവള് ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങി, കയറിൽ കെട്ടിത്തൂങ്ങി, കയറ് കഴുത്തിൽ കുടുങ്ങി, അങ്ങനെ ആ പെണ്ണ് മരണവുമായി മല്ലിട്ടടിക്കുന്ന സമയത്ത് എങ്ങനെയോ കാല് നിലത്ത് കുത്തിയത് കൊണ്ട് ആ പെണ്ണതിൽ നിന്ന് രക്ഷപ്പെട്ടു. അഥവാ പെട്ടെന്ന് ആരോ അങ്ങോട്ട് വന്നപ്പോ വാതിൽ ചവിട്ടി തുറന്നപ്പോ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന പെണ്ണിനെയാണ് കാണാൻ സാധിച്ചത്. പിന്നീട് ആ കുട്ടി, ആ പെൺകുട്ടി, കുട്ടിയല്ല, കുട്ടികളുള്ളൊരു സ്ത്രീയാണ് ആ സ്ത്രീ, പിന്നെ അതിനെ കുറിച്ച് ചിന്തിക്കുന്നത് ആ ആത്മഹത്യ എത്ര ഭയാനകമായിരുന്നു എന്നാണ്. കാരണം അവരത് അവതരിപ്പിച്ചു തരും, ഒരു മനുഷ്യൻ മരണത്തുമായി മല്ലിട്ടടിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ പിന്നെ ഒരിക്കലും ആ കുട്ടി അതിലേക്ക് തിരിക്കുകയില്ല. അത്രയും ഭയാനകമാണ് പ്രിയപ്പെട്ടവരെ ആത്മഹത്യ ചെയ്തു പോയാൽ. ഈ ദുനിയാവിലെ ജീവിതം അയാൾ നഷ്ടപ്പെടുത്തി, അയാൾ ആഖിറും അയാൾ നഷ്ടപ്പെടുത്തി, കാലാകാലം അയാൾ ഖബറിലും ഖബറിന്റെ ശേഷമുള്ള ഓരോ ഘട്ടങ്ങളിലും അയാൾ അനുഭവിക്കുന്ന ദുരിതം അയാൾ മാത്രം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരും അത്രം തിന്മകൾക്ക് മുതിരരുത്. ടെൻഷൻ ഉണ്ടായാൽ അതിന് പരിഹാരം തേടുക എന്നല്ലാതെ ഈ രൂപത്തിൽ കയറിലോ മറ്റോ ജീവൻ ഒടുക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിന് നഷ്ടമായി, മാതാപിതാക്കൾ സങ്കടമായി, അതിലുപരിയായി ആ സങ്കടങ്ങളൊക്കെ നിശ്ചിത സമയം കഴിഞ്ഞാൽ അവസാനിക്കും. പക്ഷേ ഈ കുട്ടി അനുഭവിക്കുന്ന സങ്കടങ്ങൾ പിന്നെ കാലാകാലമായിരിക്കും. അതുകൊണ്ട് ഇത്തരം തിന്മകളിൽ നിന്ന് നമ്മളും നമ്മളെ കുടുംബങ്ങളൊക്കെ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ തിന്മകളിൽ നിന്നും മാറി നിൽക്കാൻ അല്ലാഹു നമുക്ക് മനസ്സിന് കരുത്തും മറ്റും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വതആലയോട് മനസ്സുറപ്പിന് വേണ്ടി, അതുപോലെ ദീനിൽ നമ്മുടെ ഹൃദയം ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി നിരന്തരം നമ്മൾ അല്ലാഹുവിനോട് ആവശ്യപ്പെടണം. അത് മുഖേന അതിന്റെ റിസൾട്ട് നമുക്ക് മരണത്തിന്റെ ഘട്ടത്തിൽ ആസ്വദിക്കാൻ, അനുഭവിക്കാൻ കഴിയും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. അതുപോലെ നമ്മുടെ മക്കൾ നന്നാകാൻ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ സ്വാലിഹീങ്ങളുടെ പ്രാർത്ഥന പറഞ്ഞ ആ പ്രാർത്ഥനയാണ് റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന വ ദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഈ ഒരു പ്രാർത്ഥന മഹാന്മാരായ അല്ലാഹുവിന്റെ ഇബാദുർ റഹ്മാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയായിട്ടാണ് വിശുദ്ധമായ ഖുർആൻ അല്ലാഹു നമ്മെ പഠിപ്പിക്കുന്നത്. ഈ പ്രാർത്ഥന നിരന്തരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ ഒരിക്കലും നമ്മുടെ മക്കൾ, നമ്മുടെ ഇണകൾ മാറിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവുകയില്ല. ഇരു ലോകത്തും നമ്മുടെ മക്കൾ നമുക്ക് കൺകുളിർമ, കണ്ണിന് കുളിരി നൽകുന്ന, തണുപ്പ് നൽകുന്ന മക്കളായി വരണമെങ്കിൽ ഈ പ്രാർത്ഥനകളൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് നമ്മുടെ ആയുധം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. പ്രാർത്ഥന എന്ന് പറയുന്നത് ഏതൊരു കാര്യത്തെയും മാറ്റിമറിക്കുന്ന വലിയൊരു സംഗതിയാണെന്ന് വിശ്വാസികളായ നമുക്ക് ഒക്കെ അറിയുന്നതാണ്. റബ്ബി ലൗലാ ദുആഉകും, വിശുദ്ധമായ ഖുർആൻ അല്ലാഹു തനമ്മെ പഠിപ്പിച്ചു. നബിയെ തങ്ങൾ പറയുക,
റബ്ബി ലൗലാ ദുആഉകും, നിങ്ങളൊന്നും ദുആ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങളെ റബ്ബ് വിലവെക്കുകയില്ല. നമുക്കൊരു വില അള്ളാഹുവിന്റെ അടുക്കൽ, ഒരു അംഗീകാരം, ഒരു ബഹുമതി വേണമോ? നമ്മളെ ജീവിതത്തിൽ ഉടനീളം പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കണം. ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ പരിശുദ്ധമായ ദീനിൽ തെറിച്ചു പോകാതിരിക്കാൻ, നമ്മുടെ ഹൃദയത്തിന് മാറ്റങ്ങൾ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ഇതുപോലെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ പാലിച്ചാൽ തീർച്ചയായും അതിൻ്റെ റിസൾട്ട് നമുക്ക് അനുഭവിക്കാൻ, ആസ്വദിക്കാൻ കഴിയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെ നമ്മൾ നന്നായി സൂക്ഷിക്കണം. അവരുടെ കാര്യത്തിൽ നമ്മൾ വളരെ സ്നേഹത്തോടെ ഇടപെടണം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ സ്നേഹം ലഭിക്കാത്തതിൻ്റെ പേരിൽ കുട്ടികൾ സ്നേഹമുള്ള ഇടങ്ങൾ തേടിപ്പോകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ നമുക്ക് പലപ്പോഴും അനുഭവിക്കാൻ കഴിയുന്നു, കേൾക്കാൻ കഴിയുന്നു, ഉമ്മമാരുടെ ഭാഗത്തു നിന്നും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും കുട്ടികളോട് ചില സംബോധനകൾ. മക്കൾ എന്തെങ്കിലുമൊക്കെ വേണ്ടാത്തരം ചെയ്താൽ അതിൻ്റെ പേരിൽ അവരെ ക്ഷാപവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ പ്രയാസപ്പെടുത്തുക. മക്കളെ നമ്മൾ വേണ്ടാത്ത വൃത്തികെട്ട വാക്കുകൾ പ്രയോഗിച്ചാൽ തീർച്ച എൻ്റെ കുട്ടി നന്നാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പരാതിപ്പെട്ടതുകൊണ്ട് ഒരു കാര്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മക്കളെ എന്തെല്ലാം രൂപത്തിൽ മഹാന്മാർ നമ്മെ ഉണർത്തുന്നു, അവരെ നമ്മൾ ഏത് രൂപത്തിലാണോ അഭിസംബോധന ചെയ്യുന്നത്, അതിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കും. ഒരു പിതാവ് മക്കൾ ചെയ്ത തിന്മക്ക് വേണ്ടി ഒരു പിതാവ് ദുആ ചെയ്യാണ്. എൻ്റെ നാട്ടിൽ, അല്ലെങ്കിൽ എൻ്റെ ജോലിയുള്ള മറ്റൊരു സ്ഥലത്ത് ഒരു കുട്ടി വെള്ളത്തിൽ വീണ് മരണപ്പെട്ടു. കുളിക്കാൻ പോയതാണ്. കഞ്ഞിപ്പുര ഭാഗത്ത് വലിയൊരു കോറിയുണ്ട്, ഒരു ആഴമുള്ള കോറിയാണ്. അതിൽ വീണ് മരിച്ചു. വീണ് മരിച്ചപ്പോ അത് അറിഞ്ഞൊരു പിതാവ് പറഞ്ഞത് എന്താണെന്നറിയോ? ആ കുട്ടി മരിച്ച സ്ഥാനത്ത് എന്റെ മകനായിരുന്നെങ്കിൽ, എത്ര നന്നായിരുന്നു എന്നൊരു പിതാവ്. വാസ്തവത്തിന് മക്കളെ ഭാഗത്തുനിന്ന് എന്ത് പ്രയാസങ്ങൾ വന്നാലും അങ്ങനെ നമ്മൾ പറയരുത്. മക്കളെ ഷെയ്ത്താൻ എന്ന് വിളിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവർ, അതിന്റെ ഫലം കുട്ടി ഷെയ്ത്താനാകലാണ്. നജീസ് എന്ന് വിളിക്കുന്നവരുണ്ട്, അതിന്റെ പകരം കുട്ടി നജീസാകും. ഇങ്ങനെയുള്ള പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നമ്മൾ മോശമായ വാക്കുകളെ കൊണ്ട് കുട്ടികളെ, എത്ര കുട്ടികളുടെ ഭാഗത്ത് നമുക്ക് അനുഭവപ്പെട്ടാൽ പോലും അത്തരം വാക്കുകൾ നമ്മൾ ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിച്ചു വന്നാൽ ഇതുപോലെ നമ്മുടെ കുട്ടികൾ നമ്മളുടേതല്ലാതായി മാറും. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ സർറുകളിൽ അല്ലാഹു നമ്മളെയും നമ്മൾ അഹ്ലിനെയും കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇൻഷാഅല്ലാഹ്. നിസ്കാരത്തിന്റെ ശേഷം നല്ല സരളമായ നല്ല വാഴ് നമ്മുടെ മസൂർ സഖാഫി ഉസ്താദ് നമുക്ക് നൽകും. എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഈ അന്തരീക്ഷം അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തെരുമാറാകട്ടെ. അതുവരെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഹദ്ദാദ് അവിടെ ഇരുന്ന് ചെല്ലാം, നിങ്ങൾക്ക് ദിക്ര് ചെല്ലാം, സലാത്തുകൾ ചെല്ലാം. അങ്ങനെ നമ്മൾ സമയങ്ങൾ ഉപയോഗപ്പെടുത്തുക. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിഷയം ഏതുമാകട്ടെ, നമ്മുടെ കുട്ടിക്ക് മാത്രമായ ഒരു ടീച്ചർ, അതെ, മികച്ച അധ്യാപന കഴിവുള്ള വിദ്യാർത്ഥിയെ മനസ്സിലാക്കി പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ ഏതൊരു രക്ഷിതാവിന്റെയും ആഗ്രഹമല്ലേ ഇത്? CMM നോളജ് വേൾഡ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 1-to-1 ഓൺലൈൻ ട്യൂഷൻ. ലോകത്തിന്റെ ഏത് കോണിലുള്ളവർക്കും ഈ സേവനം ഉപയോഗപ്പെടുത്താം. പ്രത്യേക പരിശീലനം ലഭിച്ച ക്വാളിഫൈഡ് ടീച്ചേഴ്സ് നിങ്ങളുടെ കുട്ടിയുടെ കഴിവുകളും പഠന രീതിയും കൃത്യമായി മനസ്സിലാക്കി ലേണിംഗ് ചാർട്ട് ക്രമീകരിക്കുന്നു. തുടർന്ന് വളരെ ഫലപ്രദമായ ടീച്ചിങ് മെത്തേഡുകളിലൂടെ മികച്ച പഠനം സാധ്യമാക്കുന്നു. ഇന്ന് തന്നെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. CMM 1-to-1 ക്വാളിറ്റി എഡ്യൂക്കേഷൻ സിസ്റ്റമാറ്റിക് കരിക്കുലം.